ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഫിഷ് കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കിയാലോ. കമോൺ, വാ. ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് എണ്ണയാണ്. ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കാം. അതിനുശേഷം എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് സവാള ഇടാം. ഇതൊരു ഫുൾ സവാളയുണ്ട്. അപ്പോഴത്തേക്ക് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരും. അധികം മൂപ്പിക്കണ്ട. അതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഇടാം. പച്ചമുളക് എരിവ് അനുസരിച്ച് മാറ്റാം. അതിനുശേഷം നമുക്ക് ലേശം ഉപ്പിടാം. ഉപ്പിട്ട ശേഷം നമുക്ക് കുറച്ച് മഞ്ഞളിടാം. ലേശം മതി കേട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ആ മഞ്ഞളും എല്ലാം എടുത്തൊന്ന് പിടിച്ച് ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് ട്യൂണ ഫിഷ് ഓപ്പൺ ചെയ്ത് അത് ആഡ് ചെയ്യാം. നമ്മൾ അധികം ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം ഈ ട്യൂണ ഫിഷിനകത്ത് ഉപ്പ് വരുന്നുണ്ട്. പിന്നെ ഇത് ക്യാൻ പൊട്ടിക്കുമ്പോൾ ലേശം ശ്രദ്ധിക്കുക, കൈ മുറിയാതെ നോക്കണം. ട്യൂണ ഫിഷ് നമ്മൾ മൊത്തം ആഡ് ചെയ്ത ശേഷം അത് നല്ലോണം ഉടയ്ക്കണം. കാരണം നമുക്ക് ചെറിയ പൊടി പോലെ കിട്ടണം ഫിഷ് മൊത്തം. ഈ ക്യാനകത്ത് കിട്ടുന്ന ഈ ഫിഷ്, ട്യൂണ ഫിഷ് തന്നെ ഇച്ചിരി പൊടിഞ്ഞാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഇടിച്ച് ശരിയാക്കുമ്പോഴത്തേക്ക് പക്ക സാധനം റെഡിയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യണം. ഇത് കഴിഞ്ഞ് നമ്മൾ ലേശം ഗരം മസാലയും കൂടെ ആഡ് ചെയ്യണം. ലേശമല്ല, അത്യാവശ്യം ഗരം മസാല, ഒരു ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യണം. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്ത് സ്മാഷ് ചെയ്ത പൊട്ടറ്റോ, ഇത് ഞാൻ 2 മീഡിയം സൈസ് പൊട്ടറ്റോ ആണ് എടുത്തേക്കുന്നത്. അത് സ്മാഷ് ചെയ്ത് വെച്ചേക്കുക പുഴുങ്ങിയിട്ട്. ആ പൊട്ടറ്റോ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യണം. ഇനി അധികം തീയൊന്നും വേണ്ട, നമുക്ക് ഇത് ജസ്റ്റ് തണുക്കണം. ഒന്ന് തണുക്കുന്നവരെ ജസ്റ്റ് ചെറുതായിട്ട് ഇളക്കിയിട്ട് നമ്മളിനി കൈ കൊണ്ട് ഇളക്കേണ്ടി വരും. അതുകൊണ്ട് ഒന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഇനി കൈ കൊണ്ട് നമ്മൾ ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി ഫുള്ള് ഇളകാതിരിക്കുന്ന പൊട്ടറ്റോ ഒക്കെ ഒന്ന് സ്മാഷ് ആയ ശേഷം നമ്മൾ റൗണ്ട് ബോളിലോട്ട് ആക്കുക. റൗണ്ട് ബോളാക്കി ചെറിയ ബോളായിട്ട് എടുക്കുക. അത് ഓരോന്നാക്കി മാറ്റി വെക്കുക. അങ്ങനെ ഓരോന്നും എടുത്തെടുത്ത് എനിക്ക് മൊത്തത്തിൽ ഒരു 10 എണ്ണം കിട്ടി. ഇത് ഞാൻ ബീറ്റൻ ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയാണ്. 2 മുട്ടയുണ്ട്. അതിലോട്ട് നമ്മൾ ഓരോന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ട്, ബ്രെഡ് ക്രംസിലോട്ടും ഇത് മുക്കുക. അങ്ങനെ നമ്മൾ ഇന്ന് തന്നെ എല്ലാം യൂസ് ചെയ്യാത്തത് കൊണ്ടും നമ്മൾ ഇതെല്ലാം ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ശേഷം ഫ്രീസറിൽ ഒരു പാത്രത്തിലാക്കി വെക്കാം. അപ്പം നമുക്ക് 3-4 ദിവസം യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. അങ്ങനെ എല്ലാം ചെയ്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകണം. അതിന് കുറച്ച് എണ്ണ വേണം. എണ്ണ ആഡ് ചെയ്തു. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ കട്ട്ലേറ്റ് നമുക്കതിലോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ കട്ട്ലേറ്റ് സെറ്റായിരിക്കുകയാണ്. ഇനി നമുക്ക് സെർവ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഫ്രാൻസ് ഫിഷ് കട്ട്ലേറ്റ് റെഡി.